ഹലോ ഫ്രണ്ട്സ്, നമുക്ക് ഇന്ന് എസ് ടി കെ ബോർഡിന്റെ ഡീറ്റെയിൽസ് നോക്കാട്ടോ. 401110 എന്നിട്ടുള്ള എ സി ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്, ഹീറ്റ് സിങ്കും അടിപൊളിയാണ്. പിന്നെ ഐ സി ഇത്തിരി വലിയൊരു എ സി ആണ്, ഒറിജിനൽ ആണെന്ന് അറിയില്ല. പിന്നെ 24 വോൾട്ട് ടു 28 വോൾട്ട് എ സി നമുക്ക് ഇൻപുട്ട് കൊടുക്കാൻ പറ്റും 3 ആംപിയർ. പിന്നെ സ്പീക്കർ പ്രൊട്ടക്ഷന്റെ ഒരു സെക്ഷനും ഇതിനകത്ത് തന്നെ വരുന്നുണ്ട്. പിന്നെ ഇത് ഓഡിയോ ഇന്ന്, പിന്നെ സ്പീക്കറിന്റെ വയറാണത്. ബോർഡ് നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതാണ് ബാക്ക് സൈഡ്. പിന്നെ ഇത് വർക്ക് വെച്ചിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഉടനെ തന്നെ ചെയ്യേണ്ട കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്താം. എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഓക്കെ, താങ്ക്സ് ഫോർ വാച്ചിങ്.